ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഫുൽക്കയ്ക്ക് പറ്റിയൊരു സൈഡ് ഡിഷാണ്, ക്രം ബീൻസ് സ്റ്റിർ ഫ്രൈ. അതിനായിട്ട് ചൈനീസ് ലോങ് ബീൻസ് 20 എണ്ണം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു സവാള, 2 ചെറിയ പൊട്ടറ്റോ. ഓയിൽ ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കടുക് ചേർക്കാം, കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കുറച്ച് നേരം സോട്ട് ചെയ്യാം. സോട്ടായ ഓണിയനിലേക്ക് പൊട്ടാറ്റോ ആഡ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ്സ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബീൻസ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്. ബീൻസിനും പൊട്ടാറ്റോയ്ക്കും ആവശ്യമായ വെള്ളം ചേർത്ത് കുറച്ചു നേരം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്യാനായിട്ട് ചൂടുവെള്ളം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ ആഡ് ചെയ്ത വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1/4 സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ജീരകവും പെരുംജീരകവും, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല. ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം. അര ടീസ്പൂൺ ചാറ്റ് മസാല. ഇവിടെ ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള ഫ്രഷ് ക്രീം ഇതിലേക്ക് ചേർക്കാം. ലോ ഫ്ലെയിമിൽ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് കസ്തൂരി മേത്തി ഇതിൻ്റെ മുകളിലേക്ക് ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ചേർത്ത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ക്രം ബീൻസ് സ്റ്റിർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ഫുൽക്ക, ചപ്പാത്തി അല്ലെങ്കിൽ ഏതുതരം റോട്ടീസിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. നല്ല ഹെൽത്തി ആൻഡ് ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അടുത്ത വ്ളോഗിൽ കാണും വരെ ബൈ.